ഹായ് ഹലോ നമസ്കാരം. എഫ് ഫ്ലൈങ് ബേർഡ്സ് എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം നമ്മൾ ചെയ്യാൻ പോവാണ്. അപ്പോൾ അതിന് ശേഷം എന്താ കാര്യം എന്നൊക്കെ ഞാൻ നിങ്ങളോട് പറയാം. ആദ്യം നമുക്ക് കിളീനെ എടുക്കണം. കമോൺ, ഒരു കിളീനെ നമുക്ക് പിടിക്കണം. അപ്പോൾ ഇവളാണ് ഇന്നത്തെ നമ്മുടെ താരം. ഇനി നമുക്ക് ലേറ്റുള്ള ഒരു സ്ഥലത്തേക്ക് പോവാം. ഇപ്പോൾ ഈവനിങ് ടൈമാണ്. ഇപ്പോൾ ഒരു ഇമ്പോർട്ടൻ്റ് വീഡിയോ ആയതുകൊണ്ടാണ് ഈ ടൈമിൽ എടുക്കണേ. അപ്പോൾ നമുക്ക് വീടിൻ്റെ അകത്തേക്ക് പോവാം. ഓക്കെ, കമോൺ വാ. പേടിച്ചണ്ട കേട്ടോ. അപ്പൊ ഇപ്പൊ നമ്മള് നമ്മുടെ വീട്ടിന്റെ അകത്ത് എത്തി. അപ്പോൾ ഇനി നമുക്ക് കാര്യങ്ങളൊക്കെ ഇങ്ങോട്ട് പറയാം. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ നമ്മുടെ വീട്ടിലെത്തി. അപ്പോൾ ഇപ്പോൾ ഈവനിങ് ടൈം ആയതുകൊണ്ട് നമുക്ക് മുകളിൽ നമ്മുടെ ബേർഡ്സിൻ്റെ കൂടെ ഒരു വീഡിയോ ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ടാണ് നമ്മൾ വീടിൻ്റെ അകത്ത് ചെയ്യുന്നത്. പിന്നെ ഇതൊരു ഇമ്പോർട്ടൻ്റ് വീഡിയോ ആണ്. ഇത് നമ്മുടെ ആഫ്രിക്കൻ ലവ് ബേർഡാണ്. അപ്പോൾ ഫിഷർ വിഭാഗത്തിൽപ്പെടുന്ന ഒരു ആഫ്രിക്കൻ ലവ് ബേർഡാണ് ഇത്. അപ്പോൾ അവൾക്ക് നമ്മുടെ എഗ് ബൈൻഡിങ് വന്നു. അപ്പോൾ ഈ 2-3 വട്ടമായി നമുക്കിപ്പോൾ എഗ് ബൈൻഡിങ് വരുന്നു. അപ്പോൾ ആദ്യ ടൈമിൽ നമുക്കൊരു ടെൻഷനായിരുന്നു, ഇതെന്താവും, ഇതെങ്ങനെ ചെയ്യാന്നുള്ളൊരു കൺഫ്യൂഷൻ കൊണ്ട് നമ്മളതൊക്കെ ചെയ്യാനും പഠിക്കാനൊക്കെ ആയതുകൊണ്ട് നമുക്കൊരു വീഡിയോ ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ കുറേ പേര് നമ്മളോട് ചോദിച്ച കാര്യമാണ് എഗ് ബൈൻഡിങ് വന്നാൽ എന്ത് ചെയ്യും അങ്ങനെ പറഞ്ഞിട്ട് കുറേ ക്വസ്റ്റ്യനുകളൊക്കെ നമ്മൾ കമൻസിൽ കണ്ടു. അപ്പോൾ അവർക്കായിട്ടാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. ഈ എഗ് ബൈൻഡിങ് വരുന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ, ഫസ്റ്റ് പറയണത് പ്രായപൂർത്തിയല്ലാണ്ട് വരുന്ന ബേർഡുകൾ എഗ് ചെയ്ത് കഴിഞ്ഞാൽ എഗ് ബൈൻഡിങ് വരും. ഒരു കിളി ഇപ്പോൾ ആദ്യമായിട്ട് മുട്ടയിടാൻ പോകുമ്പോൾ ചില കിളികൾക്ക് വരുന്ന ഒരു പ്രതിഭാസമാണ് ഈ ഒരു എഗ് ബൈൻഡിങ്. പിന്നെ എഗ് ചെയ്തിട്ടുള്ള ഒരു കിളി കുറേ നാൾക്ക് ശേഷം കാലയളവ് എടുത്ത് എഗ് ചെയ്ത് കുറേ ഇൻ്റർവെല്ലിൽ കഴിഞ്ഞ ശേഷം എഗ് ചെയ്യുമ്പോൾ ഇങ്ങനെ എഗ് ബൈൻഡിങ് ഉണ്ടാവാം. പിന്നത്തെ പ്രശ്നം എന്ന് പറയുന്നത് കാൽസ്യം ഡെഫിഷ്യൻസി വരുമ്പോൾ ഇതുപോലെ എഗ് ബൈൻഡിങ് ഉണ്ടാവാം. അങ്ങനെ കുറച്ച് കാര്യങ്ങൾ കൊണ്ടാണ് നമുക്ക് നമ്മുടെ ബേർഡ്സിന് ഇതുപോലെ എഗ് ബൈൻഡിങ് വരുന്നത്. ഇത് നമ്മുടെ ആഫ്രിക്കൻ ലവ് ബേർഡ് ആണെന്ന് ഞാൻ മുമ്പ് പറഞ്ഞു. നമ്മുടെ യെല്ലോ ഫിഷറിൽ വിഭാഗത്തിൽപ്പെടുന്ന ഒരു ആഫ്രിക്കൻ ലവ് ബേർഡാണ്. അപ്പോൾ അവൾ വളരെയധികം വിഷമത്തിലാണ്. അവളുടെ ഇരിപ്പനെ കണ്ടുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഇപ്പോൾ എഗ്ഗൊക്കെ ചെയ്തിരിക്കുകയാണ്, പക്ഷെ വെളിയിലേക്ക് എഗ്ഗ് വരുന്നില്ല. അപ്പോൾ ഓട്ടോമാറ്റിക്കലി ഇവർക്കും ബുദ്ധിമുട്ടാണ്. ഡെഡായി പോകാൻ വരെ ചാൻസ് ഉണ്ടെന്ന് നമുക്കറിയാം. അപ്പോൾ അത് നമ്മൾ തന്നെ സോൾവ് ചെയ്യണം. അപ്പോൾ അവൾ വളരെയധികം വിഷമത്തിലാണ്. ഇപ്പം ഞാനിങ്ങനെ തലോടി കൊടുക്കുന്നത് കാരണം ആ ഒരു സുഖത്തിൽ ഇരിക്കുന്നതാണ്. സത്യം പറഞ്ഞാൽ അവൾക്ക് തീരെ വയ്യ. അപ്പോൾ നമുക്ക് ഈ ഒരു പ്രശ്നത്തിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടുത്തണം. അപ്പോൾ നമുക്കിത് സോൾവ് ചെയ്യണം. അപ്പോൾ സോൾവ് ചെയ്യുന്നത് ഞാനല്ല, ആൽഫിയേട്ടനാണ് ഇതിൻ്റെ ഡോക്ടർ. ഞാനൊരു നേഴ്സ് മാത്രമാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് ചെയ്യാനായിട്ട് ഇത്തിരി വശം വേണം. അപ്പോൾ ആൽഫിയേട്ടനാണ് ഞങ്ങളുടെ വീട്ടിലെ, നിങ്ങൾക്ക് അറിയാലോ, ഇതിൻ്റെ ഓണർ നമ്മുടെ ആൽഫി TV, അതായത് എൻ്റെ ഹസ്ബൻഡാണ്. അപ്പോൾ ആളാണ് ഇത് ഫുള്ളും ചെയ്യുന്നത്. ഞാൻ വെറും ഒരു അവതാരിക, ഹെൽപ്പർ, അതുപോലെ തന്നെ ഒരു നേഴ്സ്, അങ്ങനെയൊക്കെ പറയാം. അപ്പോൾ നമ്മുടെ ആൽഫിയേട്ടനെ ഞാൻ ക്ഷണിക്കുന്നു. അപ്പോൾ ആൽഫിയേട്ടന് ക്യാമറമാനാണ് ഇപ്പോൾ. ഇനി ഞാൻ ക്യാമറ വുമൺ ആവും. ആൾ ഇനി നേരെ സ്ക്രീനിലേക്ക് വരാണ്. ആൾക്ക് സ്ക്രീനിലേക്ക് വരാൻ ഭയങ്കര മടിയാണ്. ഞാൻ എപ്പോഴും പറയും. അതുപോലെ തന്നെ ഞങ്ങളുടെ വീട്ടിലേക്ക് വരുന്ന എല്ലാവരും പറയും ആൽഫിക്ക് ചെയ്തൂടെ, പക്ഷേ ആൽഫിയേട്ടന് എന്തൊരു ചമ്മലോ എന്താണെന്നറിയില്ല. അപ്പോൾ അത് നിങ്ങൾ കമൻറ്റിലൂടെ പറയണം. അപ്പോൾ ആ കമൻസ് കാണുമ്പോൾ ആൾക്ക് തോന്നും, ഓ ഞാൻ വരാം എന്ന് വിചാരിച്ചിട്ട് ആൾ ചിലപ്പോൾ ക്യാമറയുടെ മുമ്പിൽ വരും. അപ്പോൾ എനിക്കും ഇത്തിരി ഫ്രീ ആവും, ഞാൻ ഇത്തിരി കൂടി ഫ്രീ ആവും. അപ്പോൾ ഇനി ചെയ്യാൻ പോകുന്നത് ആൽഫിയേട്ടനാണ്. ആൽഫിയേട്ടൻ്റെ മുഖം കാണിക്കാൻ ഇതാക്കോ നമുക്കറിയില്ല. ആൾക്കൊരു ചമ്മലാണ്, വേറെ ഒന്നും കൊണ്ടല്ല. ആൾക്കെന്തോ പറയാനൊക്കെ ഒരു ചമ്മലാണ്. പിന്നെ കുറേ നമ്മളിങ്ങനെ പറഞ്ഞാൽ മാത്രമാണ് ആളിങ്ങനെ ഒരു വീഡിയോയ്ക്ക് വരാം. അപ്പോൾ ഇതിപ്പോൾ ആൾക്ക് ചെയ്യാണ്ട് വേറെ നിവൃത്തിയില്ലാത്തത് കൊണ്ട് ആൽഫിയേട്ടൻ വരാണ്. അപ്പോൾ ആൽഫിയേട്ടൻ റെഡി അല്ലേ? അപ്പോൾ ആൽഫിയേട്ടൻ തലയൊക്കെ ആറ്റിട്ടുണ്ട്. അപ്പോൾ ഞാൻ ബേർഡിനെ നമ്മുടെ ആൽഫിയേട്ടൻ്റെ കയ്യിൽ കൊടുക്കുകയാണ്. അപ്പോൾ ആൾ ചെയ്യും, ഞാൻ പറഞ്ഞു തരാം. ഓക്കെ,
ആൽഫേട്ട ഇപ്പൊ റെഡിയാണ് അല്ലേ? റെഡിയല്ലേ? വീഡിയോ കുറെ നാൾക്കുള്ളതല്ലേ? ഹായ് പറഞ്ഞല്ലോ. അപ്പൊ വീഡിയോ മുഖം കാണിക്കാൻ മടിയാണ്, എന്നാലും നോക്കാം. ഒരു വീഡിയോ മുന്നേ ചെയ്തിട്ടൊക്കെയുണ്ട്, പക്ഷെ ആൾക്ക് ഇപ്പോഴും ഒരു ചമ്മലാണ്. വീഡിയോ ക്യാമറ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ആൾക്ക് ചമ്മലാ. റെഡിയല്ലേ? ഇതാണ് നമ്മുടെ ഇവളാണ് നമ്മുടെ താരം. അപ്പൊ ആദ്യമായിട്ട് നമ്മള് നിങ്ങൾക്ക് നോക്കിയാൽ കാണാം, ഇവള് വയ്യാണ്ടും വേദന എടുത്തിട്ടൊക്കെ കടിക്കുന്നുണ്ട്. ആദ്യം അവളിങ്ങനെ കമഴ്ത്തിക്കെടുത്ത, അവൾക്ക് എന്തോ പേടി, എന്തിട്ടാണ് ചെയ്യാൻ പോണേന്ന്. അപ്പോൾ ആദ്യം ഇങ്ങനെ കമഴ്ത്തിക്കെടുത്താൽ, എന്നിട്ട് ഇതിൻ്റെ ഇവിടെ നിങ്ങൾക്ക് നോക്കിയാൽ കാണാം വീർത്തിരിക്കുന്നത്. ഓക്കെ, എഗ്ഗ് പുറത്തേക്ക് വരാണ്ട് എഗ്ഗിൻ്റെ പൊസിഷൻ തെറ്റിയിട്ടിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ ആദ്യം തന്നെ നമ്മൾ എന്ത് ചെയ്യുക, ഈ ഭാഗത്ത് കുറച്ച് തൂവലുകൾ പറിച്ച് കളയുക. ഓക്കെ, അതിനുശേഷം കോക്കനട്ട് ഓയിൽ, ലേശം കോക്കനട്ട് ഓയിൽ നമ്മൾ എടുക്കുക. ഓക്കെ, പിന്നെ മറ്റേ വേറെ എന്നിട്ടാ ഗ്ലിസറിനായാലും കുഴപ്പമില്ല, ഇപ്പോൾ പെട്ടെന്ന് ഞാനിപ്പോ ഈ നേരത്ത് പെട്ടെന്ന് നമുക്ക് ഗ്ലിസറിൻ ഉണ്ടായിരുന്നില്ല വെളിച്ചെണ്ണ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യാൻ തന്നെ ഇതിൻ്റെ പിന്നിൽ കൂടെ കുറച്ച് വെളിച്ചെണ്ണ അല്ലെങ്കിൽ ഗ്ലിസറിൻ അടിച്ചു കൊടുക്കുക. അതിനുശേഷം കുറച്ച് വെളിച്ചെണ്ണ എടുത്തിട്ട് ബുദ്ധിമുട്ടുണ്ടാവില്ല. അത് എഗ്ഗ് കറക്റ്റായിട്ട് പെട്ടെന്ന് പോരാൻ നല്ലതാണ്. ഓക്കെ, അവിടെ അടങ്ങി നീ കിടക്കടി ഇപ്പം ശരിയാക്കി തരാമോ? അവളാകെ പേടിച്ച് വരയ്ക്കണേ. അപ്പം നമ്മളിങ്ങനെ എഗ്ഗ് ഇതിൻ്റെ ഇങ്ങനെ ഈ സൈഡിൽ നിന്ന് നല്ല എടുക്കണ്ട. അവൾ പേടിച്ച് വരയ്ക്കണ, പേടിക്കണ്ടീ. ഏറ്റവും അടിഭാഗത്ത്, അതായത് ഈ എഗ്ഗ് ഈ ഭാഗത്താണ് എഗ്ഗ് കിടക്കണേ. എഗ്ഗിൻ്റെ പൊസിഷൻ കറക്റ്റ് അല്ല, തിരിഞ്ഞാണ് കിടക്കണേ. ഓക്കെ, അടിഭാഗത്ത് നിന്ന് നമ്മൾ പതുക്കെ പുഷ് ചെയ്യുക, പതുക്കെ പുഷ് ചെയ്ത് കൊടുക്കുക. ഡെലിവറി ടൈമില് നമ്മുടെ നഴ്സുമാരൊക്കെ ചെയ്യണ പോലെ തന്നെ അതെ, ഒറ്റയടിക്ക് ചെയ്യരുത്. വെളിച്ചെണ്ണ ആക്കിയിട്ട് അല്ലെങ്കിൽ ഗ്ലിസറിനൊക്കെ യൂസ് ചെയ്ത് പതുക്കെ നമ്മള് പുഷ് ചെയ്ത് കൊടുക്കാം. അതെ, ഒറ്റയടിക്ക് ചെയ്യരുത്. വരുന്നുണ്ട് ഇപ്പോ. വെഗ്ഗിടെ വരുന്നുള്ളൂ. പതുക്കെ ആദ്യം ഒരു കോട്ടിങ് ആയിരുന്നു അവിടെ, എന്തോ ഒരു പകുതി വരെ നമ്മൾ തള്ളി കൊടുത്താൽ മതി. പിന്നെ സാവധാനം ഇങ്ങനെ എഗ്ഗ് വരും. അങ്ങനെ നമ്മുടെ ഡെലിവറി കഴിഞ്ഞു. എന്നിട്ട് നമ്മൾ കുറച്ച് നേരം അതിനെ റിലാക്സ് ചെയ്യാൻ വിടാം. അത് കുഴപ്പമില്ല, തന്നെ കയറിപ്പോക്കോളും. അതിൻ്റെ ഉള്ളിൽ കയറിപ്പോക്കോളും. അവൾക്ക് തീരെ വയ്യ, നല്ല ടയേർഡാണ് അവള്. ഒരു കണ്ട അത് കുഴപ്പമില്ല. കാൽസ്യത്തിന്റെ കുറവുണ്ടോ അതുകൊണ്ടൊക്കെയാണ് ഈ പ്രശ്നം വരുന്നത്. അങ്ങനെ പല പ്രശ്നങ്ങളും. പിന്നെ അവൾക്ക് ഏജ് ആയിട്ട് അത് കുറച്ചു നേരം അതെ കുറച്ചു നേരം അവള് കണ്ട വയ്യാണ്ട് കിടക്കാണ്. സമാധാനം, ഒരു ഡെലിവറി ഒക്കെ കഴിഞ്ഞ ഒരു ഇതിലാണ് അവൾ കിടക്കുന്നത്. അവൾക്ക് വയ്യ. അവൾ കണ്ട ഒരു 10 മിനിറ്റ് അവളിങ്ങനെ ഫ്രീ ആയിട്ട് കിടന്നുണ്ട്. അതെ, ഒരു സുഖപ്രസവം കഴിഞ്ഞ ഒരു പ്രതീതിയാണ് അവൾക്കുള്ളത്. കണ്ണൂരൊക്കെ എൻജോയ് ഇല്ല, കഴിഞ്ഞു. റെഡി. ഇല്ല നമുക്ക് വയ്യ. ഇല്ല, ഇച്ചിരി നേരം 10 മിനിറ്റ് കിടക്ക്. ഒന്നും ചെയ്തില്ല. കഴിഞ്ഞു ഇനി ഒന്നുമില്ല കേട്ടാ, ഒന്നുമില്ലേ. അപ്പൊ അവളുടെ പുറത്തേക്ക് വന്ന ആ ഭാഗങ്ങളൊക്കെ വീണ്ടും ഉള്ളിലേക്ക് കയറിപ്പോയി. ഇനി കുറച്ച് ടൈം പിടിക്കും അവളൊന്ന് ഓക്കെ ആവാനായിട്ട്. അപ്പൊ നമ്മള് ഒരു എനർജി ഫുള്ള് കാണിക്കട്ടെ. അപ്പോൾ നമ്മളൊരു തീരെ വല്ലാണ്ട് ടയർഡായിരിക്കും. ഒന്ന് അവളുടെ ഹസ്ബൻഡിൻ്റെ അടുത്ത് നിന്നാണ് നമ്മളിങ്ങോട്ട് കൊണ്ടുവന്നത്. അപ്പോൾ അവൾക്ക് ആ ഒരു ടെൻഷൻ ഒന്ന്. രണ്ടാവൾ തീരെ കണ്ണൂർക്ക് ഇല്ലടി. രണ്ടാവൾ വല്ലാണ്ട് ടയേർഡായി. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, കുറച്ച് ഗ്ലൂക്കോസ് ഇനി നമ്മൾ കൊടുക്കേണ്ടത് ഹാർഡായിട്ടുള്ള സീഡ് മിക്സോ മറ്റു സാധനങ്ങളൊന്നും 2 ദിവസത്തേക്ക് അവൾക്ക് കൊടുക്കരുത്. ഇനി കൂടി കാണിക്കും ഞാൻ പറഞ്ഞത്. ഹാർഡായിട്ടുള്ളതൊന്നും ഇനി കൊടുക്കരുത് 2 ദിവസത്തേക്ക്. ഫ്രൂട്ട്സ് ഐറ്റംസ് അതുപോലെ അപ്പോൾ ഓക്കെ സീഡ് മിക്സോ അങ്ങനെ ഒന്നും ഇനി അവൾക്ക് കൊടുക്കരുത്. 2 ദിവസത്തേക്ക് ഫ്രൂട്ട്സ് ഐറ്റംസ് കൊടുക്കുക. ഇപ്പോൾ പെട്ടെന്ന് അവൾക്കൊന്നും ഒരു ഉഷാറാവാൻ വേണ്ടിയിട്ട്, ഒരു എനർജി കിട്ടാൻ വേണ്ടിയിട്ട്
കരിക്കിൻ വെള്ളം വെട്ടി വെച്ച് കൊടുക്കാം കുറച്ച്, അതുപോലെ തന്നെ ഗ്ലൂക്കോസ് കലക്കി വെച്ച് കൊടുക്കാം. പിന്നെ അത് കുടിച്ച് കുറച്ച് നേരം റിലാക്സ് ചെയ്ത് ഇപ്പോൾ കണ്ടോ ഒന്ന് സമാധാനത്തിൽ കിടക്കുക. ഒരു 3-4 ദിവസമായി അവൾ ഉറങ്ങിയിട്ട്. അപ്പോൾ ഇപ്പോൾ കണ്ടോ എന്തൊരു സമാധാനം അവൾക്ക്. ഇപ്പോൾ ഒരു സമാധാനമായിട്ട് കിടക്കണം അവൾ. കുറച്ച് നേരം കഴിയുമ്പോൾ ഞാൻ അവളെ കൂട്ടിക്കൊണ്ടുവന്നാക്കും. ഓക്കെ, എന്തൊരു സമാധാനത്തിലാണെന്നറിയോ. കണ്ടുവരുന്നടി. അതെ, ഒരു പൊടി കൊണ്ടിട്ട്. അപ്പോൾ ഇത് ചെയ്യുമ്പോൾ എല്ലാവരും പ്രത്യേകം പ്രസ് ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിൻഭാഗത്ത് നിന്ന് ഈ എഗ്ഗ് ആദ്യം തന്നെ ഇങ്ങനെയായിരിക്കും എഗ്ഗ് എടുക്കണ്ടാവും. ഇല്ലില്ല, അത് ഞാൻ ചോദിച്ചേ, ഇവിടെ പൊട്ടിയിരിക്കണ അത് എഗ്ഗിന് തോടിന് കാണില്ല. നോർമൽ എഗ്ഗ് അല്ല, അതിൻ്റെ ഉള്ളിൽ നിന്ന് ഭയങ്കര ഹാർഡായ എഗ്ഗ്. അപ്പോൾ ഈ എഗ്ഗ് ശരിക്ക് നോർമലായിട്ടുള്ളൊരു എഗ്ഗ് നമ്മൾ ഇങ്ങനെയാണ് അതിൻ്റെ ഉള്ളിൽ നിന്ന് വരേണ്ടത്. പക്ഷേ ഈ എഗ്ഗ് എന്തായി ഇങ്ങനെയാണ് വന്നത്, മനസ്സിലാണ്? അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെയാണ് വന്നത്. അപ്പോൾ ഇവിടെ വന്നിട്ട് ലോക്ക് ചെയ്യാനൊന്നും ചെയ്യാൻ പറ്റാത്ത രീതിയിൽ അപ്പോൾ നമ്മൾ ഉള്ളിൽ ഇത്തിരി വെളിച്ചെണ്ണയോ അല്ലെങ്കിൽ ഗ്ലിസറിനോ പതുക്കെ കൊടുത്തതിന് ശേഷം ഇവിടെയും കുറച്ച് കൊടുത്തൊരു നല്ല രീതിയിൽ ഇങ്ങനെ ഇരിക്കുന്ന എഗ്ഗ് നമ്മൾ പതുക്കെ ഇങ്ങനെ തിരിച്ച് അല്ലെങ്കിൽ ഇങ്ങനെ ആക്കി നമ്മൾ കൊണ്ടുവരണം. എന്നിട്ട് വേണം നമ്മൾ ഈ എഗ്ഗിൻ്റെ ഈ ഭാഗത്തുനിന്ന്, അതായത് അറിയാത്തവർക്ക് ഈ ഭാഗത്തുനിന്നല്ല, നമ്മൾ ഇങ്ങനെ ഇരിക്കുമ്പോൾ ഇപ്പം ഞാൻ പിടിച്ചേക്കുന്ന പൊസിഷനിലല്ല പുറത്തേക്ക് തള്ളണ്ടേ, പിൻഭാഗത്തുനിന്ന്. കണ്ട, ഈ എഗ്ഗിൻ്റെ ഉള്ളിലാണെങ്കിൽ പിൻഭാഗത്തുനിന്ന് തള്ളി പുറത്തേക്ക് കൊണ്ടുവരണം. ഒറ്റയടിക്ക് ചെയ്യരുത്, പതുക്കെയാണ് ചെയ്യേണ്ടത്. ഓക്കെ, അങ്ങനെ കൊണ്ടുവന്നിട്ട് ഒരു പകുതി മാത്രം നമ്മൾ പുറത്തേക്ക് വരുന്ന രീതിയിൽ ചെയ്താൽ മതി. പിന്നെ ബേഡ് തന്നെ പുഷ് ചെയ്ത് റെഡി ആയിക്കോളും. ഓക്കെ, ഇപ്പോൾ അവൾ ഓക്കെ ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഞങ്ങൾ അവൾക്ക് വെള്ളം വെച്ച് കൊടുക്കണം, അല്ലെങ്കിൽ ഗ്ലൂക്കോസ് കലക്കി വെച്ച് കൊടുക്കണം. അതിന് ശേഷം വേണം ഞങ്ങൾക്ക് അവളുടെ വീട്ടിൽ കൊണ്ടുവന്നാക്കാനായിട്ട്. അപ്പോൾ നമ്മൾ ഇത് കൃത്യമായ രീതിയിൽ ചെയ്യാണ്ട് നമ്മൾ ഒട്ടും പരിചയമില്ലാണ്ട് വളരെ സിമ്പിളായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ, ഒട്ടും ഒരു ഉത്തരവാദിത്തം ഇല്ലാത്ത പോലെ സിമ്പിളായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈ എഗ്ഗ് ഒന്നാമത് ഇതിൻ്റെ ഉള്ളിലിരുന്ന് പൊട്ടും. എഗ്ഗിൻ്റെ ഷെല്ല് പൊട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉള്ളിൽ ബ്ലീഡിങ് ആവും, വീട് ഉടൻ തന്നെ ചത്തുപോകും. ഓക്കെ, അപ്പോൾ എല്ലാവരും വളരെ ശ്രദ്ധിച്ച്, അതെ, പേടിയുള്ളവരൊന്നും ഈ പരിപാടിക്ക് നിൽക്കരുത്. ഓക്കെ, അപ്പോൾ എല്ലാവരും ചെയ്യുമ്പോൾ വളരെ സിമ്പിളായിട്ട് ചെയ്യും. ഞാനും ആദ്യ കാലഘട്ടത്തിൽ ഇങ്ങനെ എൻ്റെ സൺകുണൂറിന് വന്നപ്പോൾ ഞാൻ 120 കിലോമീറ്റർ അപ്പുറത്താണ് നമുക്കൊരു ബേഡ്സിൻ്റെ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലുള്ളത്. അവിടേക്കാണ് കൊണ്ടുപോയത്, ആലപ്പുഴയിൽ. ഇവിടുന്ന് തൃശ്ശൂരിൽ നിന്ന് ആലപ്പുഴ വരെ കൊണ്ടുപോയി. അവിടെ വെച്ചാൽ ഡോക്ടർ എനിക്ക് എനിക്കൊരു എക്സ്പീരിയൻസിന് വേണ്ടി എന്നെ കൊണ്ട് തന്നെ ചെയ്യിപ്പിച്ചത്. ഇത്രയേ ഉള്ളൂ, സിമ്പിളായിട്ട് ചെയ്താൽ മതി, ഇത്രയധികം ദൂരം വരേണ്ട ആവശ്യമില്ല, നിങ്ങൾക്ക് തന്നെ ചെയ്യാവുന്ന കാര്യമുള്ളൂ എന്ന് പറഞ്ഞ ഡോക്ടർ എന്നെ കൊണ്ട് ചെയ്യിപ്പിച്ച് എനിക്ക് അങ്ങനെ ഒരു എക്സ്പീരിയൻസ് അനുഭവത്തിൽ വന്നു. അതിന് ശേഷം പിന്നീട് ഞാനാണ് ചെയ്യാറ്. ഓക്കെ, ഇന്നത്തെ നമ്മുടെ വീഡിയോ അങ്ങനെ വൈൻഡപ്പ് ചെയ്യാണ്. ആ കിളികളെ പേടിപ്പിക്കാണ്ട് അവരെ റിലാക്സ് ചെയ്യിപ്പിച്ച് അതുപോലെ നമ്മുടെ മൈൻഡും ഫ്രീ ആക്കി ചെയ്യേണ്ട ഒരു പ്രോസസ്സാണ്. അപ്പോൾ ഇതുപോലെ നിങ്ങളുടെ കിളികൾക്ക് വന്നു കഴിഞ്ഞാൽ ഇതുപോലെ ചെയ്യാം. അപ്പോൾ ഞങ്ങളുടെ ഡോക്ടർ ഇതൊക്കെ പറഞ്ഞു തന്നു. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനിയൊരു പുതിയൊരു ഇൻഫർമേഷനോ അല്ലെങ്കിൽ പുതിയ ഞങ്ങളുടെ കൂട്ടിലെ ഞങ്ങളുടെ കിളി വീട്ടിലെ വിശേഷങ്ങളായിട്ട് ഇനി വരുന്നതായിരിക്കും. അപ്പോൾ ഞങ്ങളുടെ യൂട്യൂബ് ചാനലിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കുന്നുണ്ടെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഒന്നും മറക്കരുത് പ്ലീസ്. ഓക്കെ, അപ്പോൾ ആൾക്കാരുടെ മുഖമൊക്കെ ഇങ്ങനെ കാറ്റി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ കമൻറ്റിലൂടെ അതും പറയാം. അപ്പോൾ ആൾക്ക് തോന്നും, ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്നുണ്ട് എന്ന് തോന്നുമ്പോൾ ആൾ തന്നെ ആങ്കർ ആയിക്കോളും. അപ്പോൾ എൻ്റെ കുറേ പണി എനിക്ക് സോൾവ് ആവും. അപ്പോൾ എല്ലാവരും ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഞങ്ങൾ സപ്പോർട്ട് ചെയ്യണം. എന്തെങ്കിലും മിസ്റ്റേക്കൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റിലൂടെ രേഖപ്പെടുത്താം. അപ്പോൾ ഇനിയൊരു പുതിയൊരു വീഡിയോ വരുന്നത് വരെ എല്ലാവർക്കും ബൈ. ബേർഡിനെ കണ്ടി അവളിപ്പോ അടങ്ങി കേട്ടാ, അടങ്ങി. ഇനി അവൾക്ക് ഫുഡ് കൊടുക്കട്ടെ. ഞങ്ങളുടെ കിളിയുടെ അവളുടെ റൂമിലേക്ക് കൊണ്ടുപോയി അവളുടെ സ്ഥലത്തൊക്കെ ഇടട്ടെ. അപ്പോൾ നമുക്ക് പോവാം. അപ്പോൾ എല്ലാവർക്കും ബൈ.